സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശ്രീമദ്ഭഗവത്ഗീതയിലെ 7-ാം അധ്യായമായ ജ്ഞാനവിജ്ഞാനയോഗത്തിലെ 2-ാമത്തെ ശ്ലോകം വരെയാണല്ലോ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. ഇവിടെ ഭഗവാൻ പറയുകയാണ്, എന്നെ സമ്പൂർണമായി ആശ്രയിച്ചവനും എന്നിൽ ആസക്തമായ മനസ്സോടുകൂടിയവനും യോഗവിദ്യയെ അഭ്യസിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തതായ നിനക്ക് യോഗത്തിൻ്റെ പൂർണ്ണമായിരിക്കുന്ന സ്വരൂപത്തെ ഞാൻ പറഞ്ഞു തരാം. യാതൊന്നറിഞ്ഞാനാണോ ഇനി മറ്റൊന്നും തന്നെ അറിയേണ്ടതായിട്ടില്ല എന്നതായ അവസ്ഥാവിശേഷത്തിലേക്ക് ഒരു വ്യക്തിക്ക് എത്തിച്ചേരാൻ സാധിക്കുക. അത്തരത്തിലുള്ളതായ പരമാർത്ഥ ദർശനത്തെ തന്നെ നിനക്ക് ഞാൻ പറഞ്ഞു തരാം എന്ന് ബോധിപ്പിക്കുകയാണ് ചെയ്തതെന്നാണ്. പൂർണ്ണമായിരിക്കുന്ന ശരണാഗതിയാണ് ആസ്തിക്യ ബുദ്ധിയെ യോഗബുദ്ധിയെ അവലംബിക്കാൻ ആഗ്രഹിക്കുന്നതായ ഒരു വ്യക്തിക്കുണ്ടായിരിക്കേണ്ടത് എന്നുള്ളതായ ആ സന്ദർഭത്തെ ഭഗവാൻ നമുക്കിവിടെ വിവരിച്ചു തരുന്നു. തുടർന്ന് മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യദതി സിദ്ധയേ യതദാമഭിസിദ്ധാനാം കശ്ചിന്മാം വേദ്യ തത്വതഃ എന്നും ഉത്ബോധിപ്പിക്കുകയാണ്. മനുഷ്യാണാം സഹസ്രേഷു, സഹസ്രക്കണക്കിനുള്ളതായ മനുഷ്യന്മാരിൽ കശ്ചിത് സിദ്ധയേ യദതി, സിദ്ധിക്കായിക്കൊണ്ട് അല്ലെങ്കിൽ ആ യോഗവിദ്യക്കായിട്ട് യദതി പരിശ്രമിക്കുന്നു എന്ന് കാണിക്കുന്നു. യദതാം സിദ്ധാനാം സഹസ്രേഷു, അത്തരത്തിൽ യത്നിക്കുന്നതായ പ്രയത്നം ശിഥിലതയില്ലാതെ ചെയ്യുന്നതായ ആൾക്കാരിൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രം എന്നെ പ്രാപിക്കുകയും ചെയ്യുന്നു. കശ്ചിത് മാം തത്വതഃ വേദി, അങ്ങനെയുള്ളതായ വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് താത്വികമായിട്ട് എന്നെ ഉൾക്കൊണ്ട് ജീവിതത്തിൽ കൃതാർത്ഥരായിട്ട് തീരുന്നത് എന്നും ഇവിടെ കാണിക്കാം. എന്ന് പറഞ്ഞാലോ, അനേക ജന്മ സംപ്രാപ്തമായിരിക്കുന്ന കർമ്മവാസനകളെ വേണ്ട തരത്തിൽ പരിപാകപ്പെടുത്താനും അതുപോലെ ജീവിതത്തിൻ്റെ പരമമായിരിക്കുന്ന ലക്ഷ്യത്തെക്കുറിച്ചിട്ട് ചിന്തിച്ചുറപ്പിക്കാനും സാധിച്ചതായ ജീവന്മാർക്ക് മാത്രമേ ഈ തരത്തിൽ ആ യോഗവിദ്യയെ അഭ്യസിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടാവുകയുള്ളൂ. ആ ആഗ്രഹത്തിനനുസരിച്ചിട്ട് അവർ പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ആ പ്രവർത്തനവുമായിട്ട് മുൻപിട്ട് പോകുന്നുണ്ടെങ്കിലും പ്രവർത്തനത്തിലും പലതരത്തിലുള്ളതായ ശൈഥില്യം വന്നുപെടാനിടയാവുന്ന, അപ്പൊ അത്തരത്തിലുള്ളതായ ശിഥിലതകൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും വീണ്ടും ശുചീനാം ശ്രീമദാമം ശ്രീ ഗേഹേ, ശുചികളും ശ്രീമതന്മാരുമായിരിക്കുന്ന ആൾക്കാരുടെ ഗേഹങ്ങളിൽ ജനിക്കാനും വീണ്ടും അവർ സമ്പാദിച്ച സമ്പാദ്യത്തെ വിവൃതമാക്കി ജീവിതായോധനത്തിൽ വിജയം വരിക്കാനും സാധിക്കുകയും ചെയ്യുമെന്ന് മുൻപ് നമ്മൾ കണ്ടതാണെന്ന്. അപ്പൊ അത്തരത്തിൽ നൈരന്തര്യമായിരിക്കുന്ന ഒരു പ്രക്രിയയിലൂടെ മാത്രമാണ് ആ പരമമായിരിക്കുന്ന വൈഭവത്തിലേക്ക്, കേവലമായിരിക്കുന്ന വൈഭവത്തിലേക്ക്, അല്ലെങ്കിൽ നിസ്സംശയ രൂപേണയുള്ളതായ അനുഭൂതി സമ്പത്തിയിലേക്ക് ഒരുത്തുവൻ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ എന്ന് ഇവിടെ കാണിച്ചു തരുന്നു ഭഗവാൻ. അതുകൊണ്ട് ആ ഒരു കാര്യം സുദുർലഭമായിട്ട് മാത്രമാണ്, വളരെ ദുഷ്കരമായിട്ട് മാത്രമാണ് ഒരുവനെ പ്രാപിക്കാൻ സാധിക്കുന്നത് എന്നും കാണിച്ചു തരുന്നു. വാസ്തവത്തിൽ എല്ലാവർക്കും സിദ്ധമായിട്ടുള്ള വസ്തുവാണ് ആത്മഭാവമെങ്കിലും അതിനെ അനുഭൂതി ദിശയിൽ കൊണ്ടുവരണമെങ്കിലോ അതിന് തടസ്സമായിട്ട് നിൽക്കുന്ന കാര്യങ്ങളെ നമുക്ക് ദൂരീകരിക്കാൻ സാധിക്കണം. അത് അനേക ജന്മ സംപ്രാപ്തമായിരിക്കുന്ന ആ ഗുണരൂപതയെ അനുസരിച്ച് മാത്രമേ സുസാധ്യമാക്കി തീർക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് ഭഗവാൻ വ്യക്തമാക്കി തരുന്നതെന്ന്. ഇപ്പൊ പാപവാസനകളാണ് ആ വിഷയങ്ങളെ അനുഭവിക്കണം, ആ വിഷയാശയെ നിലനിർത്തുകയുമൊക്കെ ചെയ്യുന്നത്. അത്തരത്തിലുള്ളതായ വാസനകളെ ജയിക്കാൻ സാധിക്കണം, മോക്ഷപരമായിരിക്കുന്ന ആശയെ വർദ്ധിപ്പിക്കാൻ സാധിക്കണം, അങ്ങനെ പുണ്യവിവർദ്ധകമായിരിക്കുന്ന ആ ഭാവനയെ അവലംബിച്ചിട്ടുള്ള ചുരുക്കം ചിലർക്കേ
അനുഭൂതി ദശയിൽ എത്താൻ കഴിയുകയുള്ളൂ എന്നാണ് ഇവിടെ പ്രതിപാദ്യ വിഷയമായിരിക്കുന്നതെന്നാണ്. വീണ്ടും ഭൂമിരാപോനലോ വായുഘം മനോ ബുദ്ധിരേവച അഹങ്കാരയിതീയം മേ ഭിന്നാ പ്രകൃതിരഷ്ടധ എന്നും കാണിക്കാം. ഭഗവാന്റെ ആ മായയെ അവലംബിച്ചുകൊണ്ട് അഷ്ടവിധമായിരിക്കുന്ന അവലംബത്തോടു കൂടിയിട്ട് എങ്ങനെയാണ് പ്രകൃതി ഉൽപ്പന്നമായിരിക്കുന്നത് എന്നും ഇവിടെ നമുക്ക് സ്പഷ്ടീകരിച്ചു തരുന്നു. ആ പ്രകൃതിയെ അവലംബിച്ചുകൊണ്ടാണ് ജീവന്മാർ ഈ ലോകത്തിൽ വ്യവഹരിക്കുന്നത് എന്നതുകൊണ്ട് അതിനെ അതിക്രമിക്കാൻ സാധിക്കണമെങ്കിൽ, അല്ലെങ്കിൽ അവിടെയും നിറഞ്ഞിരിക്കുന്നത് ഭഗവാന്റെ ചൈതന്യമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ, അത്തരത്തിലുള്ളതായ ജന്മപരിഭാഗം തന്നെ വേണം എന്ന് ഇവിടുന്നും നമുക്ക് ബോധിക്കാൻ സാധിക്കും. ഇപ്പം ഭൂമി, അതുപോലെ തന്നെ ജലം, അതുപോലെ തന്നെ അഗ്നി, അതുപോലെ വായു, ഖം ആകാശം, പിന്നെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഇത്തരത്തിലുള്ളതായ അഷ്ടവിധമായിരിക്കുന്ന ഭാവങ്ങളുടെ സംഘാതമാണ് ഈ പ്രപഞ്ചം എന്ന് കാണിച്ചിരുന്നു. അതായത് ഗന്ധതന്മാത്രയുടേതായ ഭാവമാണ് ഭൂമിയിൽ നമുക്ക് കാണാൻ സാധിക്കുക, രസതന്മാത്രയുടെ ഭാവമാണ് ജലത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക, രൂപതന്മാത്രയുടെ ഭാവമാണ് വാസ്തവത്തിൽ അഗ്നിയിൽ കാണാൻ സാധിക്കുക, അതുപോലെ വായുവിലാണെങ്കിൽ സ്പർശതന്മാത്രയുടേതായ ഭാവം അവിടെ നിന്നാണ് ഉത്ഭൂതമായിരിക്കുന്നത്, അതുപോലെ ആകാശത്തിലാണ് ശബ്ദതന്മാത്രയുടേതായ ഭാവവും നിൽക്കുന്നതെന്ന്. വീണ്ടും വികല്പത്തോടു കൂടിയ സങ്കല്പമാണല്ലോ മനോവൃത്തികൾ എന്ന് പറയുന്നത്. അത്തരത്തിലുള്ളതായ അഹംവൃത്തിക്ക് ജീവൻ പാത്രമായിട്ട് തീരുന്നു എന്ന് കാണിക്കുന്നു. അതുപോലെ അഖണ്ഡാകാര വൃത്തിയെയൊക്കെ ഉണ്ടാക്കി തീർക്കാനും കാര്യത്തെ വേണ്ട തരത്തിൽ നിരൂപിക്കാനും വേണ്ടതായ ആ ചേതോ വികാരത്തെയാണ് ബുദ്ധി എന്ന് പറയുന്നത്. അതും അഹംവൃത്തിയോടു കൂടിയിട്ടാണ് നിൽക്കുന്നത്. വീണ്ടും അഹങ്കാരം എന്ന് പറഞ്ഞാലോ അവ്യക്തമായിരിക്കുന്ന ഭാവം. ആ അവ്യക്തമായ ഭാവത്തിനനുസരിച്ചിട്ട് അജ്ഞാനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജീവൻ വ്യാപാര ദശയിലേക്ക് വരുന്നതോടുകൂടിയിട്ട് ഈ അഷ്ടധ പ്രകൃതിക്ക് അധീനനായിട്ട് തീരുകയും അതിനെ ഒരു തരത്തിലും അതിക്രമിക്കാൻ സാധിക്കാതെ കണ്ടിട്ട് മൃഗജന്യമായിരിക്കുന്ന ജീവിതത്തെ, മറ്റു ജന്തകജാലങ്ങളെ പോലെ തന്നെയുള്ളതായ ജീവിതത്തെ നയിക്കാൻ അവൻ ആയിത്തീരുകയും ചെയ്യുന്നു. അപ്പം അങ്ങനെ ജീവിക്കുന്നവർക്ക് മനുഷ്യത്വമോ മുമുക്ഷുത്വമോ മഹാപുരുഷന്മാരുമായിട്ടുള്ളതായ സമാഗമമോ അത്തരത്തിൽ ജീവിതത്തിൻ്റെ പരമമായിരിക്കുന്ന വൈഭവത്തിലേക്ക് എത്താനുള്ളതായ സാഹചര്യങ്ങളോ ഒരു കാലത്തും ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് ഈ അഷ്ടവിധമായ പ്രകൃതിയെ തിരിച്ചറിയാനും അതോടൊപ്പം തന്നെ അതിന് ആധാരമായിരിക്കുന്ന തന്മാത്ര എന്ന് പറയുന്നത് അത്തശബ്ദം കൊണ്ട് ബ്രഹ്മവാചിയാണ് അല്ലെങ്കിൽ ബ്രഹ്മത്തെയാണ് ഇവിടെ പറയുന്നത് എന്ന് മനസ്സിലാക്കാനും സാധിക്കണമെന്ന്. അഷ്ടവിധമായിരിക്കുന്ന പ്രകൃതിയും ബ്രഹ്മത്തിൽ അധിഷ്ഠിതമാണ്, ആത്മവിദ്യയിൽ അധിഷ്ഠിതമാണ് എന്ന് മനസ്സിലാക്കുന്നതോടുകൂടിയിട്ട് സ്വർണം കൊണ്ട് വൈവിധ്യമാർന്നതായ ആഭരണങ്ങളെ ഉണ്ടാക്കുകയും അത് നമ്മൾ ഉപയോഗിക്കുകയും ചെയ്യുന്നത് പോലെ തന്നെ ആ കാലത്തിനനുസരിച്ചുള്ളതായ ചേഷ്ടകളെ ചെയ്യുന്നതായ പ്രപഞ്ചവും ഭഗവാന്റെ തന്നെ സ്വരൂപമാണ് ബാഹ്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഭഗവാൻ തന്നെ ആന്തരികമായിരിക്കുന്ന ഭാവമാണ് ജീവസ്വരൂപണയിൽ നമ്മൾ ഇരിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ കഴിയുമ്പോഴോ ആ ഭേദബുദ്ധിയെ നമുക്ക് വിട്ടിരിക്കാനും ആ ചേതോ വികാരത്തെ ഏകരസമാക്കി തീർക്കാനും തൻ്റെതായ ആ ജീവിത ആയോധനത്തിൽ സുദീർഘമായിരിക്കുന്ന സഞ്ചാരം വേണ്ടി വന്നാൽ കൂടിയും ആ വസ്തുബോധത്തിൽ നിന്നും വ്യതിചലിക്കാതെ കണ്ട് ലക്ഷ്യത്തിലേക്ക് തന്നെ സഞ്ചരിക്കാൻ സാധിക്കും. ആ തരത്തിൽ പ്രകൃതിയെയും പുരുഷനെയും വ്യവച്ഛേദിച്ച് മനസ്സിലാക്കിയിട്ട് വിവേകത്തോടു കൂടിയിട്ട് വസ്തുബോധത്തിന് വേണ്ടിയിട്ട് നിസംശയ രൂപേണ ആ യോഗാവസ്ഥയെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് വേണം ഒരുവൻ സഞ്ചരിക്കാനെന്ന് ഇവിടെ ഭഗവാൻ നമുക്ക് സ്പഷ്ടീകരിച്ച് തരികയാണ് ചെയ്യുന്നത്. ബാക്കി ഭാഗം അടുത്ത ദിവസമാകാം. ഹരി ഓം. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കാവുന്ന വീഡിയോകൾ ലഭിക്കുവാൻ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്ലോഡ് ചെയ്ത വീഡിയോകൾ ഉടനടി ലഭിക്കുവാൻ ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക.